ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളൊരു ഇൻ്റർനെറ്റ് പ്രാങ്കാണ് ചെയ്യാൻ പോണേ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ രണ്ട് കസിനും ഒരു ഫ്രണ്ടുമാണ് ഉള്ളത്, അഫു, പിന്നെ ന്യൂബ് മോനായി അവൻ്റെ ഒരു പൊട്ടത്തര പേരാണ്. പിന്നെ സുഹൈൽ എന്ന് പറയുന്ന ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഇൻ്റർനെറ്റ് പ്രാങ്ക് ചെയ്യാനാണ് പോണത്. ഇവരാണെങ്കിൽ എനിമീസിനൊന്നും കാണാൻ പോലും ഇല്ല ഈ അയലക്കത്ത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കും. ചിലപ്പോൾ എനിക്ക് ഓഡിയോ കിട്ടൂല കേട്ടോ. അങ്ങനെ ഒരു സീനുണ്ട് എക്സ്ട്രാ ക്വാർട്ടറിന്. ഞാൻ നോക്കട്ടെ. അഫോ, എടാ നമ്മൾ എലിമിനേറ്റ് ആയി ചാകാൻ പോവാടാ. ഒരു പൊടി അനങ്ങണ്ട. സാകട്ടെ. ആ സത്തില്ലേ, എന്ത് വന്നാലും നമ്മള് ഇതാക്കണം കേട്ടോ. അഫു ഇങ്ങനെ നിക്ക്. അഫു നിക്കട ചെങ്ങായി. ഇങ്ങനെ തിരിഞ്ഞിക്ക്. എടാ, ഈ പോലീസ് മാമന്റെ ഫുൾ ബണ്ടിൽ ഇട്ടതാണ് ഞാൻ. അഫു ഇമോട്ടിടല്ലടാ. ഇവലൊക്കെ ഒന്ന് കണ്ടുപിടിച്ചു. ഞമ്മളെ എന്താക്കോ ഇവര്. ഇതാ വന്നു മോനെ പെവർ ഗൈസ്. ആ എടാ, ഈ എബിലിറ്റി ഒന്നും ഓണാക്കല്ല മാനെ. പിന്നെ ഓൾക്ക് മനസ്സിലാവും, എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. എടാ, ഈ റൗണ്ടും കൂടി ഒന്ന് തോറ്റ കൊടുക്ക്. അഫോ, എടാ എടങ്ങാറാവും. ഇത് പണി ഉണ്ടാക്കല് മോനെ. എടാ അടുപ്പിച്ച് നിക്ക്. ഇനിയിപ്പോ ഇതിന്നിട്ട് കേറി ചെല്ലി നമ്മക്ക്. വാ അഫു ഡിക്കിഷ്. ഈ പൊട്ടന്മാരൊരു എന്ത് പൊട്ടത്തര കാട്ടിക്കണത്. ഇന്നെ കൊണ്ട് ഇടിപ്പിച്ചില്ല. എങ്ങോട്ട് വാ, ഈ മതിലിന്റെ ബാക്കിൽ ഇക്കടെ കൊയ്ക്കൈതാളെ. എടാ അഫു, ന്യൂബോൺ, ഈ അന്റെ പേര് ആര്? ഇജൊരു ന്യൂബാളാ. അയ്യവാ. അഫു, നീ എബിലിറ്റി എടുത്ത് ഇങ്ങോട്ട് വാ. കില്ലി. മൂഞ്ചും നമ്മള് റിവൈവ് അഫു കളി പുടിക്കട. എടാ മാനം കെടുത്തല്ലേ. അഫു പ്രോ. എന്റെ മോനെ അഫു. എടോ ഒരിൻ്റെ എവിടത് മേഡ സെറ്റുകൾ എടുക്കട്ടെ. എടാ നിങ്ങളെ ഇവരൊക്കെ മൈക്ക് ഓഫ് ആക്കിയോ? ഒന്നുമില്ല ഗൈസ്, ഞാൻ കൺട്രോൾ മാറ്റി. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് കളിക്കാൻ വെക്കണം. നേരത്തെ എന്റെ പഴയ കൺട്രോളിന്റെ അവിടെ നെക്കിയതെന്തോ ബുള്ളറ്റ് കഴിഞ്ഞോന്നാണ് ഞാൻ ആലോചിച്ചു. പിന്നെ നോക്കിയത് കൺട്രോൾസ് മാറ്റിയ കാര്യം. ഇല്ലോണ്ട് ജയിച്ച്. ഇപ്പൊ വേറെ ആരെങ്കിലും കയറ്റിക്കണെങ്കി ഞാൻ പെട്ടീനി. മാന ഫേവറാടാ. എടാ എവിടെ ഇടങ്ങളിൽ എനിക്ക് ലോങ് റേഞ്ച് ഡെസേർട്ടുകൾ ചടിച്ചു കൊല്ലാനൊരു പൂതി. പട്ടി ബംഗാളി. ഞാൻ ഡെസർട്ടുകളും കൂടെ അടിച്ചു വന്നു കഴിച്ചു. എവിടെ ഞാൻ മോനെ പേവറാണല്ലോ. അവര് രണ്ടുപേരും, ഞങ്ങള് മൂന്നാൾക്കാരും.
യാ അരെ യാർ ഹാഫ് ഇങ്ങോട്ടിട്ട് കളിക്കണേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഗൈസ് 2000 രൂപയായി. 1900. ഓ അവരൊക്കെ മൈക്ക് ഓഫ് ആക്കി തോന്നുന്നു. പിന്നെ ഞാൻ മാത്രം എന്തിനാ മൈക്ക് ഓൺ ആക്കണേ? ഒരു ഗ്ലൂ വാൾ വേസ്റ്റ് ആയി ഗൈസ്. ഓ കറക്റ്റ് നേരം. എനിക്ക് റേഞ്ച് ആകാൻ കണ്ടെന്ന് കറക്റ്റ് നേരത്തെ ഗൈസ്. ഓ മോനെ എവിടെയാണോ ഞാൻ നിൽക്കണത് ഒന്ന് പറഞ്ഞോട്രാ. ഓ മോനെ ഞാൻ ഇവിടെ എത്തി എത്ര പെട്ടെന്ന്. ഓ ജാഗാസ് എന്തോ ഭാഗ്യം അതന്നെ. അതുകൊണ്ട് നമുക്ക് ആശ്വസിച്ചാ. എൻ്റെ റിപ്പയർ ചെയ്യട്ടെ കേട്ടോ. അതിൻ്റെ ഇമോട്ട് ഇടട്ടോ ആയി. എന്തിനാ ജിത്തോന് മാത്രം ഗൈസ് 3 കളി നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. വിക്ടറി അടിച്ചിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ ഗണ്ണൊന്നും പ്രത്യേകിച്ച് എടുക്കണില്ല. കാരണം എങ്ങാനും എന്താ ഗണ്ണ് മാറ്റിക്കഴിഞ്ഞ കളി അവർ പിടിച്ച പ്ലിങ്ങാവും ഗൈസ്. എത്ര മിനിറ്റ് ഉണ്ട് ഇപ്പോൾ വീഡിയോ? 6 മിനിറ്റ്. ഓ ബായി യാർ. അപ്പോൾ പോലെ ഞാനും വരാമത്തെ. ഗൈസ് അത് പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ചാനലുണ്ട് ബൂയ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ടാണ്. എല്ലാവരും അവൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ളൊരു ചാനൽ, പാവപ്പെട്ട ചാനലാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം ആ ചാനലിന്. ഓ സുഹൈൽ MVP. സുഹൈൽ മുത്താനാന്ന് എനിക്ക് ലൈക്ക് ഇട്ട് നിൽക്കണേ. അപ്പോൾ ഗൈസ് ഇതാണ് എൻ്റെ ഒരു കൊച്ചു വീഡിയോ. അപ്പം മറ്റൊരു മികച്ച വീഡിയോയിലുമായി കാണാം. ഇറ്റ്സ് മീ ദാനീഷ്. ബൈ ബൈ.